Hello friends, Reflex Tech Worldilekku ella priya suhruthukkalkkum swagatham. Innu nammal review cheyan povunnathu Makita companyude HP331D enna model cordless drill aanu nammal innu പരിചയപ്പെടുന്നത്. ഇതിൽ എന്തൊക്കെ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് cordless drill. ഇതിനകത്ത് ഹാമർ ഉൾപ്പെടെയാണ് വരുന്നത്. ഇത് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും കറങ്ങുന്നതാണ്. സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. കൂടാതെ ഒരു LED കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മാക്സിമം നമുക്ക് 10 mm ബിറ്റ് വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഇത് വെച്ച് മെറ്റൽ തുളയ്ക്കാം, ഭിത്തികൾ തുളയ്ക്കാം, കൂടാതെ വുഡുകളും കൂടി ഇതിനകത്ത് തുളയ്ക്കാവുന്നതാണ്. നല്ലൊരു ഫിനിഷോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ചാർജർ വരുന്നത് 12 വോൾട്ടിലാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ലിഥിയം ബാറ്ററി കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഹാമറിങ്ങിന് വേണ്ടി 8 mm ബിറ്റും നമുക്ക് വുഡും മെറ്റലൊക്കെ തുളയ്ക്കാവുന്ന സൗകര്യത്തിന് വേണ്ടി 10 mm ബിറ്റുമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ മിനിമം വോൾട്ട് വരുന്നത് 10.8 വോൾട്ടാണ്. മാക്സിമം വരുന്നത് 12 വോൾട്ടാണ്. വളരെ ലൈറ്റ് വെയ്റ്റോട് കൂടിയാണ് ഇത് വരുന്നത്. ഹാൻഡിൽ ചെയ്യാനും നല്ലൊരു സൗകര്യവുമുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇതിൽ വരുന്നത് ഒരു യൂസർ മാനുവൽ, പിന്നെ ഒരു വാറണ്ടി കാർഡ്, കൂടാതെ മകിത കമ്പനിയുടെ എല്ലാവിധ മോഡലുകളുടെയും ഒരു ബ്രോഷർ കൂടിയുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു ബാറ്ററി കൂടിയുണ്ട്. ഇത് ഫുൾ ചാർജ് ആവാൻ നമുക്ക് മാക്സിമം 1 മണിക്കൂർ മാത്രം മതിയാകും. കൂടാതെ നല്ലൊരു ചാർജിംഗ് ഡോക്ക് കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. ചാർജിംഗ് ഇൻഡിക്കേഷനോട് കൂടിയാണ് ഇത് വരുന്നത്. വളരെ എളുപ്പത്തിൽ ഇത് ചാർജിന് വയ്ക്കാനും എടുക്കാനും ഇതും കഴിയുന്നതാണ്. ഇതാണ് മകിത HP331D എന്ന കോർഡ്ലെസ് ഡ്രിൽ. ഇതിൽ ഹാമറിങ്ങിന് 8 mm ബിറ്റും മറ്റു ഉപയോഗങ്ങൾക്ക് 10 mm ബിറ്റുമാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ബെൽറ്റിൽ തൂക്കിയിടാനുള്ള ഒരു ക്ലിപ്പ് കൂടിയുണ്ട്. ഇതിൻ്റെ ബാറ്ററി എളുപ്പത്തിൽ ഊരിയെടുക്കാവുന്നതാണ്. ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. ഇത് ഹാമറിങ്ങിനും സ്ക്രൂ ചെയ്യാനും ഹോൾ തുളയ്ക്കാനും വേണ്ടിയുള്ള ഓരോ മോഡുകളാണ്. കൂടാതെ ഇതിൽ നമുക്ക് ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് 10 mm വുഡ് തുളയ്ക്കാനുള്ള ബിറ്റാണ്. ഇതിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്ത മകിത എന്ന കമ്പനിയുടെ HP331D എന്ന കോർഡ്ലെസ് ഡ്രില്ലിൻ്റെ
റിവ്യൂ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ഓർക്കുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. എന്നാലാണ് ഈ ചാനലിൽ വരുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.